a Harley Quinn is? Spectacular news! You need me! ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിൽ ഇതിനു മുൻപ് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുള്ള സൂയിസൈഡ് സ്ക്വാഡ് എന്ന ചിത്രത്തിന്റെ സ്പിൻ ഓഫ് ആണ് ഇന്ന് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത്. സൂയിസൈഡ് സ്ക്വാഡിലെ പ്രധാന കഥാപാത്രങ്ങളിൽ ഒരാളായ ഹാർലി ക്വിൻ സെൻട്രൽ ക്യാരക്ടറായി വരുന്ന ഈ ചിത്രം ഡിറ്റക്റ്റീവ് കോമിക്സ് എക്സ്റ്റൻഡഡ് യൂണിവേഴ്സിന്റെ 8ാമത്തെ ചിത്രമാണ്. ഹോളിവുഡ് ഫോർ മല്ലൂസ് സീരീസിന്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. 2020 പുറത്തിറങ്ങിയ ബേർഡ്സ് ഓഫ് പ്രേ എന്ന ആക്ഷൻ അഡ്വഞ്ചർ ചിത്രമാണ് ഇന്ന് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത്. എക്സ്പ്ലനേഷനിലേക്ക് കടക്കുന്നതിന് മുൻപേ കഥയിലെ പ്രധാന 8 കഥാപാത്രങ്ങളെ നമുക്ക് പരിചയപ്പെടാം. ഇതിൽ ആദ്യത്തേത് കഥയിലെ പ്രധാന കഥാപാത്രമായ ഹാർലി ക്വിൻ ആണ്. കുട്ടിക്കാലം മുതലേ വളരെ വിചിത്രമായിട്ടുള്ള ഒരു സ്വഭാവമായിരുന്നു ഹാർലിയുടേത്. കുട്ടിയായിരിക്കുന്ന സമയത്ത് തന്നെ 6 കേസ് ബിയറിന് വേണ്ടി അവളുടെ അച്ഛൻ അവളെ ഒരു അനാഥാലയത്തിന് കൊടുക്കും. അവിടെ വളരെ ക്രൂരയായ ഒരു കന്യാസ്ത്രീ ഉണ്ടായിരുന്നു. അവരവളെ ക്രൂരമായി തന്നെ ഉപദ്രവിച്ചിരുന്നു. ഇങ്ങനെയൊക്കെ ആയിരുന്നെങ്കിലും ഹാർലി പഠിക്കാൻ വളരെ മിടുക്കിയായിരുന്നു. അവൾ അവളുടെ സ്കൂളിങ്ങും ഗ്രാജുവേഷനും ഒക്കെ കഴിഞ്ഞ് ഒരു സൈക്കാട്രിസ്റ്റായിട്ട് അർക്കം അസൈലത്തിൽ ജോയിൻ ചെയ്യും. അവിടെ വെച്ചാണ് അവൾ ജോക്കറിനെ പരിചയപ്പെടുന്നതും പിന്നീട് പ്രണയത്തിലാവുന്നതും. ജോക്കറോടുള്ള പ്രണയത്തിന്റെ തീവ്രത മൂലം ജോക്കർ എന്തു പറഞ്ഞാലും അനുസരിക്കാൻ ഹാർലി തയ്യാറായിരുന്നു. ഒരിക്കൽ ജോക്കർ അവളോട് ഒരു കെമിക്കൽ ടാങ്കിലേക്ക് എടുത്തു ചാടാൻ ആവശ്യപ്പെടും. അതുമാത്രമല്ല, പിന്നീട് പലതരത്തിലുള്ള മൈൻഡ് ഷോക്കും കൊടുത്ത് അവളെ ജോക്കറിനെ പോലെ തന്നെയുള്ളൊരു സൈക്കോ ക്രിമിനലാക്കി മാറ്റും. അടുത്തതായിട്ട് ഈ ചിത്രത്തിലെ പ്രധാന വില്ലൻ കഥാപാത്രത്തെ പരിചയപ്പെടാം. അയാളുടെ പേരാണ് ബ്ലാക്ക് മാസ്ക്. ഗോതം നഗരത്തിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കുറ്റവാളികളിൽ ഒരാളാണ് ബ്ലാക്ക് മാസ്ക്. വലിയ സ്വാധീനവും പണവുമുള്ള ആളുകളുമായി ബന്ധം സ്ഥാപിച്ച് ഗോതം നഗരത്തിലൊരു വലിയ മാഫിയ ഗ്യാങ്ങിനെ വളർത്തിയെടുക്കുക എന്നുള്ളതാണ് ബ്ലാക്ക് മാസ്കിന്റെ ഉദ്ദേശം. നഗരത്തിൽ പല രീതിയിലുള്ള കുറ്റകൃത്യങ്ങളും നടത്തി ജനങ്ങളെ പല വിധത്തിലും ബുദ്ധിമുട്ടിക്കുന്ന ഒരാളാണ് ബ്ലാക്ക് മാസ്ക്. മാസ്ക് കളക്ട് ചെയ്യുന്ന ഒരു ഹോബിയും ബ്ലാക്ക് മാസ്കിനുണ്ട്. ഇതിൽ മനുഷ്യരുടെ മുഖവും പെടും. മൂന്നാമത്തെ ആളാണ് വിക്ടർ. വിക്ടർ ബ്ലാക്ക് മാസ്കിന്റെ വലങ്കൈയാണ്. ബ്ലാക്ക് മാസ്കിന് ആരെയെങ്കിലും കൊല്ലണം എന്നുണ്ടെങ്കിൽ ആ ജോലി ഏൽപ്പിക്കുന്നത് വിക്ടറെയാണ്. ഒരാളെ കൊന്നുകഴിഞ്ഞ ആ കൊലപാതകത്തിന്റെ ഒരടയാളമായിട്ട് സ്വന്തം ശരീരത്തിൽ തന്നെ മുറിവേൽപ്പിക്കുന്ന ഒരു രീതിയുണ്ട് വിക്ടറിന്. നാലാമത്തെ ആളാണ് ബ്ലാക്ക് കാനറി. അവളൊരു സിംഗറാണ്. അവൾ ജോലി ചെയ്യുന്നത് ബ്ലാക്ക് മാസ്കിന്റെ തന്നെ ഒരു ക്ലബിലാണ്. സൂപ്പർ വോയ്സോണിക് പവറുള്ള ഒരാളാണ് ബ്ലാക്ക് കാനറി. അവൾ ആരോടെങ്കിലും ദേഷ്യപ്പെടുകയോ ശബ്ദമുയർത്തി സംസാരിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ അവിടെ ഒരു സോണിക് വേവ് ക്രിയേറ്റ് ആവും. അതുമൂലം ആളുകൾ തെറിച്ച് ദൂരേക്ക് പോകും. അത്രത്തോളം ശക്തിയാണതിന്. അടുത്ത കഥാപാത്രത്തിന്റെ പേരാണ് ഹെലന ബെർട്ടിനെല്ലി. ഗോതം നഗരത്തിലെ തന്നെ ഏറ്റവും സമ്പന്നമായ കുടുംബങ്ങളിൽ ഒന്നാണ് ബെർട്ടിനെല്ലി കുടുംബം. എന്നാൽ ഡാൻഡെ എന്ന് പറയുന്ന ഒരു കുറ്റവാളിയും അയാളുടെ കൂട്ടാളികളും കൂടി ചേർന്ന് ഹെലനയുടെ കുടുംബത്തിലെ എല്ലാവരെയും കൊന്നുകളയും. ഒരു ദിവസം ഹെലന വീട്ടിലേക്ക് വരുമ്പോൾ അവിടെ ഡാൻഡെയും സംഘവും അവളുടെ കുടുംബത്തെ തോക്കിൻ മുനയിൽ നിർത്തിയിരിക്കുകയാണ്. അയാൾ അന്വേഷിക്കുന്നത് ബെർട്ടിനെല്ലി കുടുംബത്തിന്റെ ബാങ്ക് അക്കൗണ്ടിന്റെ മുഴുവൻ വിവരങ്ങളും അടങ്ങിയ ഒരു വജ്രത്തെക്കുറിച്ചാണ്. അത് കിട്ടാത്തത് കൊണ്ട് അയാൾ ആ കുടുംബത്തിലെ എല്ലാവരെയും വെടിവെച്ച് കൊല്ലും. എന്നാൽ ഹെലന മാത്രം രക്ഷപ്പെടും. ഡാൻഡയോടൊപ്പം ഉണ്ടായിരുന്ന ഒരു കുറ്റവാളിക്ക് അവളോട് അനുതാപം തോന്നും. അയാൾ അവളെ തന്റെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോകും. അവിടെ അയാളുടെ അച്ഛനും ചേട്ടനും ഉണ്ടായിരിക്കും. അവർ അവൾക്ക് വേണ്ട ആയുധ പരിശീലനങ്ങളും മറ്റു രീതിയിലുള്ള ട്രെയിനിങ്ങും നൽകി അവളെ ഒരു മികച്ച ഫൈറ്ററാക്കി മാറ്റും. അടുത്ത കഥാപാത്രമാണ് റെനി മോണ്ടോയ. ക്രിമിനൽ കുറ്റകൃത്യങ്ങൾ അന്വേഷിക്കുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥയാണ് റെനി. 7ാമത്തെ പ്രധാന കഥാപാത്രമാണ് കസാൻഡ്ര കെയിൻ. സംഗതി കൊച്ചുകുട്ടിയാണെങ്കിലും മോഷണമാണ് ഇവളുടെ പ്രധാന തൊഴിൽ. നഗരത്തിലൊക്കെ ചുറ്റിയടിച്ച് കാണുന്ന ആളുകളുടെ മുഴുവൻ പേഴ്സ്, പണം, മോതിരം തുടങ്ങിയവയൊക്കെ മോഷ്ടിക്കുന്ന സ്വഭാവമാണ് കസാൻഡ്രയുടേത്. 8ാമത്തേതും അവസാനത്തേതുമായ കഥാപാത്രമാണ് പാട്രിക് എറിക്സൺ. അദ്ദേഹം ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണ്. ഗോതം നഗരത്തിന്റെ പ്രധാന ചുമതല അദ്ദേഹത്തിനാണ്. ഇപ്പൊ എല്ലാവരെയും പരിചയപ്പെട്ടല്ലോ. ഇനി കഥയിലേക്ക് കിടക്കാം. സൂയിസൈഡ് സ്ക്വാഡ് എന്ന ചിത്രത്തിന്റെ തുടർച്ചയാണ് ഈ സിനിമ. ആ ചിത്രത്തിന്റെ അവസാന രംഗത്തിൽ ഹാർലി ക്വിൻ കിടക്കുന്ന ജയിലിലേക്ക് അതിക്രമിച്ച് കയറി ജോക്കർ ഹാർലിയെ രക്ഷപ്പെടുത്തും. അങ്ങനെ അതിനെ തുടർന്ന് അവർ ഒരുമിച്ച് ഒരുപാട് നാൾ വളരെ സന്തോഷത്തോടു കൂടി ജീവിക്കും. പക്ഷേ കുറച്ചു കഴിയുമ്പോൾ ജോക്കറിന് ഹാർലി ഒരു ശല്യമായി തോന്നിത്തുടങ്ങും. അങ്ങനെ ഒരു ദിവസം ഹാർലിയും ജോക്കറുമായി ബ്രേക്കപ്പ് ആവും. ഈ ഒരൊറ്റ കാരണം കൊണ്ട് തന്നെ ഹാർലി മാനസികമായി വല്ലാതെ തളർന്നു പോവും. അതുകൊണ്ട് അവൾ കൂടുതൽ സമയവും വീടിനകത്താണ് ചെലവഴിക്കുന്നത്.
ഒപ്പം ഡിപ്രഷൻ കാരണം ഒരു പെറ്റിനെ വളർത്താനായിട്ട് അവൾ തീരുമാനിക്കും. ഹാർലിയെ പോലെ ഒരാൾ ഒരു പെറ്റിനെ തിരഞ്ഞെടുക്കുമ്പോൾ അതിനും ഒരു പ്രത്യേകത ഉണ്ടാവുമല്ലോ. ഇവിടെ ഹാർലി പെറ്റായിട്ട് തിരഞ്ഞെടുക്കുന്നത് ഒരു ഹൈനയാണ്, കഴുതപ്പുലി. അതിനെ അവൾ വിളിക്കുന്ന പേര് ബ്രൂസ് എന്നാണ്. പിന്നെ ഹാർലി സ്കേറ്റിങ്ങിൽ വളരെ മിടുക്കിയാണ് കേട്ടോ. ഹാർലി ഒരിക്കലൊരു ക്ലബിലേക്ക് പോകും. മറ്റാരുടെയുമല്ല, ബ്ലാക്ക് മാസ്കിന്റെ ക്ലബിലേക്കാണ് അവൾ പോകുന്നത്. അവൾ അവിടെ ചെന്ന് ഒരുപാട് മദ്യപിക്കും. അങ്ങനെ മദ്യപിച്ച് കൂത്താടി കുത്തി മറയുന്നതിനിടയിൽ കുറച്ച് മദ്യം അവിടെ ഇരിക്കുന്ന ഒരാളുടെ ദേഹത്തേക്ക് തെറിക്കും. അപ്പോൾ അയാൾക്കത് ഒട്ടും ഇഷ്ടപ്പെടില്ല. അയാൾ അവളെ കണ്ണ് പൊട്ടുന്ന ചീത്ത വിളിക്കും. ചീത്ത വിളിക്കുമ്പോൾ കേട്ടിട്ട് സോറി പറഞ്ഞു പോകുന്ന ശീലമൊന്നും ഹാർലിക്കില്ലല്ലോ. അവൾ ചാടി അവൻ്റെ കാലിൽ ഒരു ചവിട്ട് കൊടുക്കും. അങ്ങനെ അവൻ്റെ കാലിന് പരിക്ക് പറ്റും. അയാളാണെങ്കിൽ ബ്ലാക്ക് മാസ്കിന്റെ ഡ്രൈവറാണ്. അപ്പോൾ ഇത് കാണുമ്പോൾ ബ്ലാക്ക് മാസ്കിന് വല്ലാത്ത ദേഷ്യം വരും. അയാൾ ഹാർലിയെ അവിടെ നിന്ന് ഇറക്കി വിടും. ഹാർലിക്ക് ഇത് കേൾക്കുമ്പോൾ നല്ല ദേഷ്യം വരും. എന്നാലും അവൾ അവിടെ നിന്ന് ഇറങ്ങിപ്പോവും. അങ്ങനെ ഇറങ്ങി റോഡിലൂടെ നടന്നു പോകുന്ന സമയത്ത് ഇവൻ എന്തെങ്കിലും ഒരു പണി കൊടുക്കണമല്ലോ എന്ന് ചിന്തിച്ച് നടക്കുമ്പോഴാണ് എയ്സ് കെമിക്കൽസ് കാണുന്നത്. എയ്സ് കെമിക്കൽസിന്റെ ഉടമയാണ് ബ്ലാക്ക് മാസ്ക്. ഈ എയ്സ് കെമിക്കൽസിൽ വെച്ചാണ് ജോക്കർ അവളോട് ഒരു കെമിക്കൽ ടാങ്കിലേക്ക് ചാടാനൊക്കെ പറയുന്നത്. അപ്പോൾ ഈ ഫാക്ടറിക്ക് പുറത്തായിട്ട് ഒരു ടാങ്കർ ലോറി കിടക്കുന്നുണ്ടായിരിക്കും. ഹാർലി ആ ട്രക്ക് എടുത്ത് ഈ കെമിക്കൽ ഫാക്ടറിക്ക് നേരെ ഓടിച്ചു ചെല്ലും. എന്നിട്ട് അതിൽ നിന്ന് ചാടി രക്ഷപ്പെടും. ട്രക്ക് നേരെ ചെന്ന് ആ ഫാക്ടറിയിലേക്ക് ഇടിച്ചു കയറും. അവിടെ വലിയൊരു പൊട്ടിത്തെറി നടക്കും. അപ്പോൾ അവൾ അവിടെ നിന്ന് തിരിഞ്ഞ് നടന്നു വരും സ്ലോ മോഷനിൽ. ദിസ് ഈസ് മൈ എൻ്റർടൈൻമെൻറ്റ്, ആ ഒരു ആറ്റിറ്റ്യൂഡോടെ. പിറ്റേ ദിവസം രാവിലെ അവളൊരു റെസ്റ്റോറൻറ്റിലേക്ക് ചെല്ലും. അവൾക്ക് നല്ല വിശപ്പുണ്ട്. അവൾ അവിടെ പോയി അവൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു ഓംലെറ്റ് സാൻഡ്വിച്ച് ഓർഡർ കൊടുക്കും. ബീക്കണും ഓംലെറ്റും പല വിഭവങ്ങളും ചേർത്ത വളരെ രുചികരമായൊരു സാൻഡ്വിച്ചാണത്. പക്ഷെ പുറത്തേക്കിറങ്ങി ഇത് കഴിക്കാൻ തയ്യാറെടുക്കുമ്പോഴാണ് കൃത്യസമയത്ത് അവിടേക്ക് പോലീസ് വരുന്നത്. ഹാർലിയെ പിടികൂടി എങ്ങനെയെങ്കിലും ഒരു പ്രൊമോഷൻ നേടിയെടുക്കാനുള്ള തയ്യാറെടുപ്പിലാണ് റെനി. അങ്ങനെ പോലീസിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് അവൾ വേഗം ഇറങ്ങി ഓടും. പക്ഷേ ഈ ഗോതം നഗരത്തിൽ ശത്രുക്കളായിട്ട് ഹാർലിക്ക് പോലീസ് മാത്രമല്ല മറ്റൊരുപാട് കുറ്റവാളികളുണ്ട്. പോലീസിനൊപ്പം തന്നെ ഇവരിൽ നിന്നും ഹാർലിക്ക് ഒരേ സമയം രക്ഷപ്പെടണം. ജോക്കറുമായിട്ട് തെറ്റി എന്ന് മനസ്സിലായതുകൊണ്ട് ഹാർലിയോട് വിരോധമുള്ള പല കുറ്റവാളികളും ഇപ്പോൾ ഹാർലിക്ക് പിന്നാലെയാണ്. അങ്ങനെ പലരിൽ നിന്നും രക്ഷപ്പെട്ട് അവസാനം അവളൊരു കൊടും കുറ്റവാളിക്ക് മുന്നിൽ വന്ന് പെടും. രക്ഷപ്പെടാൻ യാതൊരു മാർഗവും ഇല്ല എന്ന അവസ്ഥയിൽ നിൽക്കുകയാണ്. പെട്ടെന്ന് അവിടേക്ക് ഹെലന വരും. എന്നിട്ട് അവൾ തന്റെ ക്രോസ്ബോ ഉപയോഗിച്ച് ഹാർലിക്വിന് മുന്നിൽ നിൽക്കുന്ന ആ കുറ്റവാളിയെ കൊല്ലും. അതിനുശേഷം കാണിക്കുന്നത് ബ്ലാക്ക് മാസ്കിനെയാണ്. അയാൾ അവിടെ കുറച്ചുപേരെ ബന്ദികളാക്കി പിടിച്ചു വെച്ചിരിക്കുകയാണ്. കിയോ കുടുംബത്തിലെ അംഗങ്ങളാണ് അയാളുടെ കസ്റ്റഡിയിലുള്ളത്. മിസ്റ്റർ കിയോ, മിസസ് കിയോ, പിന്നെ അവരുടെ മകളും. ഒരു വജ്രത്തെക്കുറിച്ചുള്ള കാര്യങ്ങളാണ് ബ്ലാക്ക് മാസ്ക് അവരോട് അന്വേഷിക്കുന്നത്. പക്ഷേ താൻ ആവശ്യപ്പെടുന്ന ഇൻഫോർമേഷൻ ബ്ലാക്ക് മാസ്കിന് ലഭിക്കില്ല. അതുകൊണ്ട് തന്നെ അവരെ കൊന്നുകളയാൻ ബ്ലാക്ക് മാസ്ക് വിക്ടറിന് നിർദ്ദേശം കൊടുക്കും. വിക്ടർ ഒരു കത്തിയുമായിട്ട് അവിടേക്ക് വരും. എന്നിട്ട് രണ്ടുപേരുടെ മുഖം അവൻ തന്റെ കത്തി കൊണ്ട് പൊളിച്ചെടുക്കും. മൂന്നാമത്തേതായി ആ കുട്ടിയെ കൊല്ലാൻ വേണ്ടി അവളുടെ അടുത്തേക്ക് എത്തുന്ന സമയത്ത് അവൾ പറയും, നിങ്ങൾ ആവശ്യപ്പെടുന്ന സാധനം ഒരു കൺസൈൻമെന്റ് ആയിട്ട് വരുന്നുണ്ടെന്ന്. സത്യം പറഞ്ഞതുകൊണ്ട് ആ കുട്ടിയെങ്കിലും ബ്ലാക്ക് മാസ്ക് വെറുതെ വിടുമെന്ന് നമ്മൾ വിചാരിക്കും. പക്ഷെ അതിക്രൂരനായതുകൊണ്ട് ബ്ലാക്ക് മാസ്ക് അവളെയും കൊല്ലും. ഇവിടെ ബ്ലാക്ക് മാസ്ക് അന്വേഷിക്കുന്നത് ബ്രട്ട്നെലി കുടുംബത്തിന്റെ ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസിന്റെ വിവരങ്ങൾ അടങ്ങിയ ആ വജ്രക്കല്ലാണ്. ബ്ലാക്ക് മാസ്കിന്റെ ഡ്രൈവറുടെ കാല് ഹാർലി ക്വിൻ ചവിട്ടി ഓടിച്ചതുകൊണ്ട് ഇപ്പോൾ അയാൾക്ക് പുതിയൊരു ഡ്രൈവറുടെ ആവശ്യമുണ്ട്. അങ്ങനെ ബ്ലാക്ക് മാസ്ക് ബ്ലാക്ക് കാനറിയെ തന്റെ ഡ്രൈവറായിട്ട് അപ്പോയിന്റ് ചെയ്യും. എന്നിട്ട് ബ്ലാക്ക് കാനറിക്കും വിക്ടറിനും ബ്ലാക്ക് മാസ്ക് ഒരു അസൈൻമെന്റ് കൊടുക്കും. അതായത് ഈ വജ്രക്കല്ല് വളരെ സുരക്ഷിതമായിട്ട് തന്റെ അടുത്ത് എത്തിക്കണം. യാതൊരു വീഴ്ചയും വരാൻ പാടില്ല. ഇത് കൃത്യമായിട്ട് തനിക്ക് കൊണ്ടുവന്ന് തന്നു കഴിഞ്ഞാൽ അവർക്ക് കാര്യമായ പാരിതോഷികം കൊടുക്കാമെന്നും ബ്ലാക്ക് മാസ്ക് പറയും. അങ്ങനെ ഇവർ ഒരു ബാങ്കിൽ ചെന്ന് ഈ വജ്രക്കല്ല് കൈക്കലാക്കും. എന്നാൽ പുറത്തേക്ക് വരുന്ന സമയത്ത് വിക്ടറിന്റെ പോക്കറ്റിൽ നിന്ന് നേരത്തെ പറഞ്ഞ നമ്മുടെ കുട്ടി കുറ്റവാളി ഉണ്ടല്ലോ, കസാൻഡ്ര, അവൾ അത് അവന്റെ പോക്കറ്റിൽ നിന്ന് അടിച്ചു മാറ്റും. പക്ഷേ ഗോതം നഗരത്തിലെ പോലീസിന് കസാൻഡ്രയെക്കുറിച്ചുള്ള വിവരങ്ങളൊക്കെ ലഭിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് പോലീസ് അവളെ പിടികൂടും. പക്ഷേ വിക്ടറിന് മനസ്സിലാവും തന്റെ വജ്രം ഈ പെൺകുട്ടി മോഷ്ടിച്ചു എന്നുള്ളത്. ഈ സമയത്ത് ഹാർലിയെ ബ്ലാക്ക് മാസ്കിന്റെ ആളുകൾ തട്ടിക്കൊണ്ട് വന്നിരിക്കുകയാണ്. ബ്ലാക്ക് മാസ്ക് അവളെ കൊല്ലാനുള്ള തയ്യാറെടുപ്പിലാണ്. കാരണം ബ്ലാക്ക് മാസ്ക് അവളോട് പറയും, ജോക്കറിന്റെ സംരക്ഷണം ഇപ്പോൾ നിനക്കില്ല. നീ ജോക്കറോടൊപ്പം ഉണ്ടായിരുന്ന സമയത്ത് എനിക്ക് ഒരുപാട് ബുദ്ധിമുട്ട് നീ ഉണ്ടാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ഞാനിപ്പോൾ നിന്നെ കൊല്ലാൻ പോവാണെന്ന് ബ്ലാക്ക് മാസ്ക് ഹാർലിയോട് പറയും. അപ്പോൾ ഹാർലി പറയും, നിങ്ങൾ എന്നെ കൊല്ലാതെ വിട്ടാൽ നിങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന ആ വജ്രക്കല്ല് ഞാൻ നിങ്ങൾക്ക് കൊണ്ടുവന്ന് തരാം. ഇത് കേൾക്കുമ്പോൾ ബ്ലാക്ക് മാസ്ക് പറയും, അങ്ങനെയാണെങ്കിൽ നിന്നെ ഞാൻ തുടർന്നും ജീവിക്കാൻ അനുവദിക്കാം. അങ്ങനെയൊരു ഡീലിന്റെ പുറത്ത് ബ്ലാക്ക് മാസ്ക് ഹാർലിയെ വെറുതെ വിടും. അങ്ങനെ കസാൻഡ്ര കെയിനെ ബന്ദിയാക്കി വെച്ചിരിക്കുന്ന ജയിലിലേക്ക് ഹാർലിക്കും ചെല്ലുമ്പോൾ അവളുടെ കയ്യിലൊരു തോക്കുണ്ട്. തോക്കിൽ വെടിയുണ്ടയല്ല ഉള്ളത്, മറിച്ച് പലതരത്തിലുള്ള ഗിൽറ്റും കളറുകളും ഒക്കെയാണ്. അങ്ങനെ അതുപയോഗിച്ച് അവിടെയുള്ള പോലീസുകാരെ ഓരോരുത്തരെയായി ആക്രമിച്ച് തോൽപ്പിച്ച് ഇവൾ ആ സെല്ലിനടുത്തേക്ക് ചെല്ലും. ആ സെല്ല് ഓപ്പൺ ചെയ്യാൻ അവൾക്ക് സാധിക്കില്ല. ഇവൾ അതിന് ശ്രമിക്കുന്ന സമയത്ത് അവിടുത്തെ സിസ്റ്റം ആകെ തകരാറിലാവും. അതിന്റെ ഭാഗമായിട്ട് അവിടെയുള്ള എല്ലാ ജയിലുകളും ഓപ്പൺ ആവും. അതോടെ കുറ്റവാളികൾ ഓരോരുത്തരായി പുറത്തേക്ക് വരും. അവർ ഹാർലിയെ ആക്രമിക്കാൻ ശ്രമിക്കും. കാരണം ആ നഗരത്തിലെ ഒരുവിധം എല്ലാ കുറ്റവാളികൾക്കും
ഹാർലി നല്ല രീതിയിൽ ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുണ്ട് ജോക്കറോടൊപ്പം ഉണ്ടായിരുന്ന സമയത്ത്. എന്നാൽ ഹാർലി ക്വിൻ മികച്ച ഒരു അഭ്യാസിയാണ്. അവൾ ഇവർ ഓരോരുത്തരെയായി നേരിടും. അങ്ങനെ കുറ്റവാളികളുടെ കയ്യിൽ നിന്ന് പിടിച്ചെടുക്കുന്ന ആയുധങ്ങളൊക്കെ സൂക്ഷിച്ച ഒരു സ്ഥലത്തേക്ക് ഇവരെത്തിപ്പെടും. അവിടെ വെച്ച് ഹാർലി മറ്റുള്ളവരെ എതിർക്കാനും ആക്രമിക്കാനുമായി ഉപയോഗിക്കുന്നത് തോക്കോ മറ്റു ആയുധങ്ങളോ അല്ല, അവൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ബേസ്ബോൾ ബാറ്റാണ്. ബേസ്ബോൾ ബാറ്റ് ഉപയോഗിക്കുന്നതിൽ അതിവിദഗ്ധയാണ് ഹാർലി ക്വിൻ. അങ്ങനെ അവരെയെല്ലാം തോൽപ്പിച്ച് ഹാർലി കസാൻഡ്രയ്ക്കൊപ്പം അവിടെ നിന്ന് രക്ഷപ്പെട്ടു പോകും. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഹാർലിക്ക് മനസ്സിലാവുന്നത് ഇവൾ അന്വേഷിച്ച് നടക്കുന്ന ആ വജ്രം കസാൻഡ്ര വിഴുങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഇനി അത് പുറത്തേക്ക് എത്തിയാൽ മാത്രമേ ബ്ലാക്ക് മാസ്കിനെ അത് തിരിച്ചേൽപ്പിക്കാൻ പറ്റൂ. വൈറ്റിലേക്ക് വിഴുങ്ങിയൊരു സാധനം പെട്ടെന്ന് പുറത്തേക്ക് എത്തിക്കാൻ അതിൻ്റേതായിട്ടുള്ള ചില മാർഗ്ഗങ്ങൾ സ്വീകരിക്കണമല്ലോ. അതിനുവേണ്ടി ഇവരൊരു സൂപ്പർ മാർക്കറ്റിലേക്ക് പോകും. എന്നിട്ട് അതിനാവശ്യമായ സാധനങ്ങൾ വാങ്ങി അവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങും. അങ്ങനെ അതിനുശേഷം ഹാർലി ചെല്ലുന്നത് ഒരു റെസ്റ്റോറൻറ്റിലേക്കാണ്. ആ റെസ്റ്റോറൻറ്റിൻ്റെ ഓണറെ അവൾ വിളിക്കുന്നത് ഡോക് എന്നാണ്. അയാൾക്ക് ആ നഗരത്തിലെ പല കുറ്റവാളികളുമായിട്ട് വളരെ നല്ല സൗഹൃദമാണുള്ളത്. ഈ റെസ്റ്റോറൻറ്റിന്റെ മുകളിലാണ് ഹാർലി താമസിക്കുന്നത്. അങ്ങനെ ഹാർലി കസാൻഡ്രയ്ക്കൊപ്പം ആ മുറിയിലേക്ക് പോകുന്ന സമയത്ത് ഒരു കുറ്റവാളി പുറത്തുനിന്ന് അവളെ ആക്രമിക്കും. അയാൾ അവളുടെ മുറിയിലേക്ക് ഒരു ബോംബ് വലിച്ചെറിയും. ഈ ബോംബ് പൊട്ടിത്തെറിച്ചുണ്ടാവുന്ന അപകടത്തിൽ വെച്ച് ഹൈന, അവളുടെ പെറ്റായ ബ്രൂസ്, അവിടെ വെച്ച് മരിക്കും. പക്ഷേ ഹാർലി താമസിക്കുന്ന ഈ ലൊക്കേഷനെ കുറിച്ച് അറിയാവുന്നത് ഡോക്കിന് മാത്രമാണ്. അപ്പോൾ പിന്നെ എങ്ങനെയാണ് വേറൊരാൾക്ക് ഈ ലൊക്കേഷൻ ട്രേസ് ചെയ്യാൻ സാധിച്ചത്? അത് ഡോക്ക് തന്നെ ഒറ്റുകൊടുത്തതാണെന്ന് ഹാർലിക്ക് മനസ്സിലാവും. അങ്ങനെ ഹാർലി ഡോക്കിനോട് ഈ വിവരം അന്വേഷിക്കും. നീ എന്തിനാണ് എന്നെ ഒറ്റുകൊടുത്തതെന്ന് ചോദിക്കും. അപ്പോൾ ഡോക്ക് പറയും, എനിക്ക് അവർ ഒരുപാട് പണം തന്നു. ഇപ്പം ഞാൻ നടത്തിക്കൊണ്ടിരിക്കുന്ന റെസ്റ്റോറൻറ്റിനേക്കാളും കുറെ കൂടി മികച്ച ഒരു റെസ്റ്റോറൻറ്റ് ആരംഭിക്കാൻ ഈ പണം ഉപയോഗിച്ച് എനിക്ക് സാധിക്കും. ഇതിനെയാണ് ബിസിനസ് എന്ന് പറയുന്നത്. ഇത്രയും പറഞ്ഞിട്ട് ഡോക്ക് അവിടെ നിന്ന് ഒരു വാഹനത്തിൽ കയറിപ്പോവും. ഇത് കേൾക്കുമ്പോൾ ഹാർലിയുടെ ഹൃദയം തകർന്നു പോകും. അങ്ങനെ ഹാർലി ഒരു തീരുമാനമെടുക്കും, ഇനി താൻ ഒരിക്കലും ഒരാൾക്കും ഒരു സഹായം ചെയ്തു കൊടുക്കില്ലെന്ന്. അങ്ങനെ കസാൻഡ്രയെ പിടികൂടിയ വിവരം ഹാർലി ബ്ലാക്ക് മാസ്കിനെ ഫോൺ ചെയ്ത് അറിയിക്കും. എന്നിട്ട് ജോക്കറിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു അമ്യൂസ്മെന്റ് മൈൽ ഉണ്ടായിരിക്കും, അവിടേക്ക് വന്നാൽ കസാൻഡ്രയെ കൈമാറാമെന്ന് ഹാർലി ബ്ലാക്ക് മാസ്കിനെ അറിയിക്കും. അതിനുശേഷം നമ്മൾ കാണുന്നത് പോലീസ് ഓഫീസറായ റിനിയെയാണ്. അവളുടെ മേലുദ്യോഗസ്ഥനായ പാട്രിക് അവളെ പറ്റിക്കും. അവൾക്കൊപ്പം ജോലി ചെയ്ത ഒരു അസിസ്റ്റന്റിന് അയാൾ പ്രൊമോഷൻ കൊടുക്കും. സത്യത്തിൽ റെനിക്ക് അവകാശപ്പെട്ട പ്രൊമോഷനാണ് ഇയാൾ അസിസ്റ്റന്റിന് കൊടുക്കുന്നത്. അതുകൊണ്ട് റെനിക്ക് വരാത്ത ദേഷ്യം വരും, നിരാശയും. അവൾ ആ പോലീസ് ജോലി ഉപേക്ഷിക്കാൻ തീരുമാനിക്കും. ഈ സമയം ഹാർലി പറഞ്ഞ സ്ഥലത്തേക്ക് ബ്ലാക്ക് മാസ്ക് വിക്ടറിനെയും ബ്ലാക്ക് കാനറിയെയും പറഞ്ഞുവിടും. വജ്രം കൈക്കലാക്കി കഴിഞ്ഞാൽ ഹാർലിയെ കൊന്നുകളഞ്ഞേക്കാനാണ് ബ്ലാക്ക് മാസ്ക് പറയുന്നത്. ഇത് മനസ്സിലായതുകൊണ്ട് ബ്ലാക്ക് കാനറി ഈ വിവരം ഹാർലിയെ അറിയിക്കും. അതിന് മറുപടിയായിട്ട് ഹാർലി അയക്കുന്നൊരു മെസ്സേജ് വളരെ യാദൃശ്ചികമായിട്ട് വിക്ടർ കാണാനിടവരും. വിക്ടർ ഈ വിവരം ബ്ലാക്ക് മാസ്കിനെ അറിയിക്കും. നിങ്ങളിങ്ങനെ വിശ്വസിച്ച് കൂടെ കൂട്ടിരിക്കുന്ന നിങ്ങളുടെ ഡ്രൈവർ നിങ്ങളെ ചതിക്കുകയാണെന്ന്. ഇതറിയുന്ന ബ്ലാക്ക് മാസ്കിന് വല്ലാത്ത ദേഷ്യം വരും. തന്റെ ശത്രുക്കളെയൊക്കെ കൊന്ന് വജ്രം കൈക്കലാക്കാൻ ബ്ലാക്ക് മാസ്ക് സ്വയം തീരുമാനിക്കും. എന്നിട്ട് അയാൾ തന്റെ ശരിക്കുമുള്ള ബ്ലാക്ക് മാസ്ക് എടുത്ത് അണിയും. എന്നിട്ട് ഇവർക്കരികിലേക്ക് പോകും. അങ്ങനെ ബ്ലാക്ക് മാസ്കിനെ പ്രതീക്ഷിച്ചിരിക്കുന്ന ഹാർലിയുടെ മുന്നിലേക്ക് പോലീസ് ഓഫീസറായ റെനി കയറി വരും. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടി അവിടെ വെച്ച് ഫൈറ്റ് ചെയ്യുന്നതിനിടയ്ക്ക് പെട്ടെന്ന് അവിടേക്ക് ഹെലന, അഥവാ അവൾ സ്വയം വിളിക്കുന്നത് ഹൺട്രസ് എന്നാണ്, അവൾ കയറി വരും. തീർന്നില്ല, ബ്ലാക്ക് കാനറിയും വിക്ടറും അവിടേക്ക് കയറി വരും. അവിടെ വെച്ചുണ്ടാവുന്ന ഏറ്റുമുട്ടലിൽ ഹെലന വിക്ടറെ കൊല്ലും. കാരണം തന്റെ അച്ഛനെയും കുടുംബത്തെയും കൊന്ന ആ കൊലയാളികളിൽ ഒരാളായിരുന്നു വിക്ടർ. അതിനുശേഷം ഇവരെല്ലാവരും പരസ്പരം ശത്രുക്കളായി അങ്ങോട്ടും ഇങ്ങോട്ടും ഏറ്റുമുട്ടാൻ നിൽക്കുന്ന സമയത്ത് ബ്ലാക്ക് മാസ്ക് അവിടേക്ക് വരും. വരുന്നത് ഒറ്റയ്ക്കല്ല, വലിയൊരു സന്നാഹവുമായിട്ടാണ്. അപ്പോൾ ഇവർക്ക് മനസ്സിലാവും ഇവരുടെ മരണം ഏകദേശം ഉറപ്പായെന്ന്. അതുകൊണ്ട് നമുക്കെല്ലാവർക്കും ഒരുമിച്ച് നിന്ന് ബ്ലാക്ക് മാസ്കിനെ എതിർക്കാമെന്നൊരു തീരുമാനം ഇവരെടുക്കും. അങ്ങനെ ഇവരെല്ലാവരും കൂടി ചേർന്ന് ഒരു ടീമായി മാറും. ആ ടീമിന്റെ പേരാണ് ബേർഡ്സ് ഓഫ് പ്രേ. ഹാർലിക്ക് ഈ സ്ഥലം മുൻപേ പരിചയമുള്ളതുകൊണ്ട് അവിടെയുള്ളൊരു അലമാര ഇവിടെ തുറക്കും. എന്നിട്ട് പറയും, ഇതിലുള്ള ആയുധങ്ങൾ ഉപയോഗിച്ച് നമുക്ക് അവരെ നേരിടാമെന്ന്. പക്ഷേ ആ ആയുധങ്ങളൊക്കെ ജോക്കർ മറ്റെവിടേക്കോ മാറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് റെനി അവിടെ ഇരിക്കുന്ന ഒരു ട്രങ്ക് ബോക്സ് കാണുന്നത്. അത് തുറന്നു നോക്കുമ്പോൾ അതിനകത്ത് ഒരുപാട് തോക്കുകളും വസ്ത്രങ്ങളും ബേസ്ബോൾ ബാറ്റും തുടങ്ങി ഇവർക്ക് ഉപയോഗിക്കാൻ പറ്റിയ പല സാധനങ്ങളും ഉണ്ടായിരിക്കും. അങ്ങനെ അവർ അവിടെ നിന്ന് കിട്ടിയ സാധനങ്ങളൊക്കെ എടുത്ത് ബ്ലാക്ക് മാസ്കിനെയും സംഘത്തിനെയും നേരിടാൻ പൂർണ്ണമായും സജ്ജരാകും. ഇവരവിടെ നിന്ന് പുറത്തേക്ക് കടക്കാൻ ശ്രമിക്കുന്ന സമയത്ത് ബ്ലാക്ക് മാസ്കിന്റെ സംഘാംഗങ്ങൾ ഓരോരുത്തരായിട്ട് ഇതിനുള്ളിലേക്ക് വരും. അങ്ങനെ ബേർഡ്സ് ഓഫ് പ്രേയും ബ്ലാക്ക് മാസ്കിന്റെ ടീമും കൂടി അവിടെ വലിയൊരു ഏറ്റുമുട്ടൽ നടക്കും. ഇവർ ഓരോരുത്തരെയായി തോൽപ്പിച്ച് ബേർഡ്സ് ഓഫ് പ്രേ പുറത്തേക്ക് എത്തുന്ന സമയത്ത് ഇവരുടെ കൈവശമുള്ള ബുള്ളറ്റ് തീർന്നു പോകും. പിന്നെ എങ്ങനെ പുറത്തേക്ക് കടക്കും എന്ന് ആലോചിച്ച് നിൽക്കുന്ന സമയത്ത് ബ്ലാക്ക് കാനറിക്കുള്ള ഒരു സവിശേഷമായ കഴിവ് ഞാൻ ആദ്യം പറഞ്ഞത് ഓർക്കുന്നില്ലേ? അവൾ തന്റെ സർവ്വശക്തിയും എടുത്ത് ഉറക്കെ അലറും. അപ്പോൾ അവിടെ ഉണ്ടാവുന്ന സോണിക് വേവ്സ് മൂലം ബ്ലാക്ക് മാസ്കിന്റെ ഗുണ്ടകളൊക്കെ തെറിച്ച് ദൂരേക്ക് പോകും. പക്ഷേ അപ്പോഴേക്കും ബ്ലാക്ക് മാസ്ക് കസാൻഡ്രയെ തട്ടിയെടുത്തിട്ടുണ്ടായിരിക്കും. അയാൾ തന്റെ കാറിൽ കയറി അവിടെ നിന്ന് രക്ഷപ്പെടും. ഈ സമയം ഹാർലി ക്വിൻ തന്റെ സ്കേറ്റിംഗ് ഷൂ ഉപയോഗിച്ച് അയാളെ പിന്തുടരും. എന്നാൽ കാറിനൊപ്പം എത്താൻ ഹാർലിക്ക് സാധിക്കില്ല. ആ സമയത്ത് ഹാർലിയെ സഹായിക്കാനായിട്ട് ഹെലന അങ്ങോട്ട് തന്റെ ബൈക്ക് എടുത്തു വരും. അങ്ങനെ ഹെലനയുടെ ബൈക്കിനൊപ്പം സഞ്ചരിച്ച് ഹാർലി ആ കാറിനടുത്തേക്ക് എത്തും. തുടർന്ന് അവൾ ആ കാറിന് മുകളിലേക്ക് കയറിപ്പറ്റും. ആ സമയത്ത് ആ കാർ ആക്സിഡന്റ് ആവും.
അപ്പോൾ ബ്ലാക്ക് മാസ്ക് ആ കാറിൽ നിന്ന് ഇറങ്ങി കസാൻഡ്രയും കൊണ്ട് അവിടെയുള്ളൊരു മഞ്ഞു മൂടിയ പ്രദേശത്തേക്ക് പോകും. അതൊരു പാലമാണ്. ആ പാലത്തിന്റെ 2 വശങ്ങളിലുമായി പലതരത്തിലുള്ള പ്രതിമകൾ ഉണ്ടായിരിക്കും. വളരെ ഇരുട്ടായതുകൊണ്ടും അവിടെ വെളിച്ചമില്ലാത്തതുകൊണ്ടും ഹാർലിക്ക് അവരെ കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. എങ്കിലും ഹാർലി അവരെ അന്വേഷിച്ച് അങ്ങോട്ടേക്ക് വരും. ഒടുവിൽ ബ്ലാക്ക് മാസ്കിന്റെ ശബ്ദം കേൾക്കുന്ന ഹാർലി തന്റെ കയ്യിലുള്ള തോക്കെടുത്ത് അയാളെ വെടിവെക്കും. പക്ഷെ ആ വെടി കൊള്ളുന്നത് ഒരു പ്രതിമയ്ക്കാണ്. അവളുടെ കയ്യിലാണെങ്കിൽ ഒരേ ഒരു ബുള്ളറ്റേ ബാക്കിയുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അവൾ കസാൻഡ്രയോട് പറയും, നീ എന്നോട് ക്ഷമിക്കണം, നിന്നെ രക്ഷപ്പെടുത്താൻ എനിക്ക് സാധിച്ചില്ലല്ലോ എന്ന്. അപ്പോൾ കസാൻഡ്ര പറയും, നീ എന്നോടും ക്ഷമിക്കണം, നിന്റെ കൈവശമുള്ളൊരു റിങ് ഞാൻ അടിച്ചു മാറ്റിയിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഇവളൊരു റിങ് കാണിച്ചു കൊടുക്കും. അത് കാണുമ്പോഴാണ് ഇവർക്ക് മനസ്സിലാവുന്നത് അത് റിങ് അല്ല, മറിച്ച് ബ്ലാക്ക് മാസ്കിന്റെ കോട്ടിന്റെ പോക്കറ്റിൽ കിടക്കുന്ന ഗ്രനേഡിന്റെ പിന്നാണ്. പെട്ടെന്ന് കുതറി മാറുന്ന ബ്ലാക്ക് മാസ്ക് ആ ഗ്രനേഡ് എടുത്ത് കളയാൻ ശ്രമിക്കുമെങ്കിലും ഹാർലി ഓടി അവിടേക്ക് വന്ന് ചാടി അവനെ ചവിട്ടി ആ പാലത്തിന് മുകളിൽ നിന്ന് താഴേക്ക് തെറിപ്പിക്കും. താഴെ വെള്ളത്തിൽ വീഴുന്നതിന് മുൻപേ തന്നെ ആ ഗ്രനേഡ് പൊട്ടിത്തെറിക്കും. അങ്ങനെ ബ്ലാക്ക് മാസ്ക് അവിടെ വെച്ച് കൊല്ലപ്പെടും. അങ്ങനെ പിറ്റേ ദിവസം ബേർഡ്സ് ഓഫ് പ്രേയിലെ അംഗങ്ങളെല്ലാം കൂടി ചേർന്ന് ഒരു റെസ്റ്റോറൻറ്റിൽ വെച്ച് മീറ്റ് ചെയ്യും. അവരവിടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കസാൻഡ്ര പറയും തനിക്കൊന്ന് ടോയ്ലറ്റിൽ പോകണമെന്ന്. അപ്പോഴും ആ വജ്രം അവളുടെ വയറിനുള്ളിലായിരിക്കും. അപ്പോൾ അവളെ സഹായിക്കാനായിട്ട് അവൾ ഹാർലിയെയും ഒപ്പം വിളിക്കും. അങ്ങനെ ബാക്കിയുള്ളവരൊക്കെ അവിടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് ആസ്വദിച്ചിരിക്കുന്ന സമയത്ത് ഹാർലിയും കസാൻഡ്രയും കൂടി അവിടെ നിന്നൊരു കാർ എടുത്ത് രക്ഷപ്പെട്ടു പോകും. അതിനുശേഷം ഹാർലിയുടെ ഒരു നരേഷനാണ് നമ്മൾ കേൾക്കുന്നത്. അതിൽ നിന്ന് നമുക്ക് മനസ്സിലാവും ആ വജ്രത്തിലുണ്ടായിരുന്ന ബാങ്ക് അക്കൗണ്ടിന്റെ ഡീറ്റെയിൽസ് എല്ലാം തന്നെ ഹാർലി അതിന്റെ യഥാർത്ഥ ഉടമയായ ഹെലനയ്ക്ക് അഥവാ ഹൺട്രസിന് കൊടുത്തിട്ടുണ്ടായിരിക്കും. ഇപ്പോൾ ആ വജ്രം മാത്രമേ ഹാർലിയുടെ കൈവശമുള്ളൂ. അങ്ങനെ ബേർഡ്സ് ഓഫ് പ്രേ എന്ന് പറയുന്ന ടീമിന് വേണ്ടിയുള്ള ഫണ്ടിങ്ങിനായിട്ടുള്ള പണം ഇവർ കണ്ടെത്തും. ആ നഗരത്തിലെ, അതായത് ഗോതം നഗരത്തിലെ കുറ്റവാളികൾക്കെതിരെ വീണ്ടും ഈ ടീമായി തന്നെ തുടർന്ന് പോരാടാൻ അവർ തീരുമാനിച്ചു കഴിഞ്ഞു. തന്റെ കൈവശമുള്ള വജ്രം ഹാർലിക്കുന്ന് ഒരു ഡയമണ്ട് വ്യാപാരിക്ക് വിൽക്കും. അതിൽ നിന്ന് അവൾക്ക് ഒരുപാട് പൈസ കിട്ടും. ആ പണം ഉപയോഗിച്ച് അവൾ ഒരു പുതിയ കാറ് വാങ്ങി ഒരു പുതിയ ജീവിതം തുടങ്ങാനുള്ള പുറപ്പാടിലാണ്. അവൾക്കൊപ്പം ആ കാറിൽ കസാൻഡ്രയും ഉണ്ടായിരിക്കും, ഒപ്പം ആ ഹൈനയും ഉണ്ടായിരിക്കും. അതായത് അവൾ ബ്രൂസ് എന്ന് വിളിക്കുന്ന അവളുടെ പെറ്റ്. ഹൈന ആ ബോംബ് ബ്ലാസ്റ്റിൽ കൊല്ലപ്പെട്ടിട്ടില്ലായിരുന്നു. അതിനെ പിന്നീട് അവൾ കണ്ടെത്തും. ഇങ്ങനെ വളരെ സന്തോഷത്തോടു കൂടി ഈ ചിത്രം ഇവിടെ അവസാനിക്കുകയാണ്. മറ്റെല്ലാ ചിത്രങ്ങളെയും പോലെ തന്നെ പോസ്റ്റ് ക്രെഡിറ്റ് സീൻ നോക്കി ഞാനും ഇരുന്നു. പക്ഷേ അപ്പോൾ കേൾക്കുന്നത് ഹാർലിയുടെ ഒരു ഡയലോഗാണ്, നീയൊക്കെ ഇപ്പോഴും ഇത് നോക്കി ഇവിടെ ഇരിക്കാനോടാ മരക്കഴുതകളെ. ഏതായാലും ബാറ്റ്മാനെ കുറിച്ച് ഞാനൊരു കാര്യം പറയാം. ഇത്രേ പറയുന്നുള്ളൂ. അതെന്താണെന്ന് കേൾക്കുന്നതിന് മുൻപേ തന്നെ സിനിമ അവസാനിക്കും. ഏതായാലും അടുത്തതായിട്ട് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്ന സിനിമ സാക്ക് സ്നൈഡർ സംവിധാനം ചെയ്ത ചിത്രമാണ്. 2009 ചിത്രം പുറത്തിറങ്ങിയിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങളൊന്നും ഞാൻ പറയുന്നില്ല. ചിത്രം ഏതാണെന്ന് മനസ്സിലായെങ്കിൽ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തിക്കോളൂ. ഒരിക്കലും മിസ് ആവാതിരിക്കാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ, ഒപ്പം ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്തോളൂ. പിന്നെ ബേർഡ്സ് ഓഫ് പ്രേ എന്ന് പറയുന്ന ഈ ഗാങ്ങിലെ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കഥാപാത്രവും അതിന്റെ കാരണവും കൂടി കമന്റ് ബോക്സിൽ എഴുതിക്കോളൂ. മറ്റൊരു എപ്പിസോഡുമായി വളരെ വേഗം തന്നെ വീണ്ടും കാണാം. ഗുഡ് ബൈ.